ആകാശവാണി നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സിയാബ് പൊയിൽക്കാവ്. പ്രധാന വാർത്തകൾ. ബില്ലുകളിൽ ഒപ്പിടാത്തതിന് ഗവർണർക്കെതിരെ സംസ്ഥാന ഗവൺമെന്റ് സുപ്രീംകോടതിയെ സമീപിച്ചു. സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തിൽ സമാനതകളില്ലാത്ത മാറ്റം ദൃശ്യമായതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ചോദ്യം ചെയ്യലിനായി ഇഡിക്ക് മുന്നിൽ ഹാജരായില്ല. ഇന്ത്യയുൾപ്പെടെ 28 രാജ്യങ്ങൾ നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ വിലയിരുത്തുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കാൻ കരാറിൽ ഒപ്പുവച്ചു. സംസ്ഥാനത്ത് ആദ്യമായി BSc ന്യൂക്ലിയർ മെഡിസിൻ ടെക്നോളജി കോഴ്സ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആരംഭിക്കുന്നതിന് അനുമതി. ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ സെമി ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്ന് ശ്രീലങ്കയെ നേരിടും. വാർത്തകൾ വിശദമായി. ഗവർണർക്കെതിരെ കടുത്ത നീക്കവുമായി സംസ്ഥാന ഗവൺമെന്റ്. ബില്ലുകളിൽ ഗവർണർ ഒപ്പിടാത്തതിനെതിരെ ഗവൺമെന്റ് സുപ്രീംകോടതിയിൽ ഹർജി സമർപ്പിച്ചു. 8 ബില്ലുകളിൽ ഗവർണർ ഒപ്പിട്ടിട്ടില്ലെന്ന് കാണിച്ചാണ് ഹർജി. ബില്ലുകളിൽ അനന്തമായി തീരുമാനം നീട്ടാൻ ആകില്ലെന്നാണ് ഗവൺമെന്റ് നിലപാട്. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റ് നീക്കം. ലോകായുക്ത സർവകലാശാല നിയമഭേദഗതി ബില്ലുകൾ രാജ്ഭവനിൽ തുടർ നടപടികൾ സ്വീകരിക്കാതെ അനന്തമായി പിടിച്ചുവെക്കുന്ന ഗവർണറുടെ നടപടിക്കെതിരെയാണ് ഗവൺമെന്റ് നീക്കം. നിയമസഭ പാസാക്കിയ ബിൽ ഗവർണർക്ക് അയച്ചാൽ എന്ത് നടപടി സ്വീകരിക്കാമെന്നത് സംബന്ധിച്ച് ഭരണഘടനയുടെ 200 അനുച്ഛേദത്തിലാണ് വിശദീകരിക്കുന്നത്. ഗവർണർ ബില്ലിൽ ഒപ്പിട്ടാൽ അത് നിയമമാകും. ഒപ്പിടുന്നില്ലെങ്കിൽ പുനഃപരിശോധനയ്ക്ക് തിരിച്ചയക്കാം. പുനഃപരിശോധനയ്ക്ക് അയച്ച ബിൽ നിയമസഭ ഒരു മാറ്റവും വരുത്താതെ തിരിച്ചയച്ചാൽ ഗവർണർ ഒപ്പിടാൻ ബാധ്യസ്ഥനാണ്. ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടാൻ അധികാരവും ഗവർണർക്ക് ഭരണഘടന നൽകുന്നു. ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് സംസ്ഥാന ഗവൺമെന്റിന്റെ വിലയിരുത്തൽ. ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നതിൽ ഗവർണർ ഭരണഘടനാനുസൃതമായ ചുമതല നിർവഹിക്കാത്തതിനാലാണ് സംസ്ഥാന ഗവൺമെന്റ് സുപ്രീംകോടതിയെ സമീപിച്ചതെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഭരണഘടനയുടെ അന്തസ്സത്ത സംരക്ഷിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. 2 വർഷത്തോളം സമയം ലഭിച്ചിട്ടും ബില്ലുകളിന്മേൽ നടപടി സ്വീകരിക്കാത്ത ഗവർണറുടെ നടപടി നീതീകരിക്കാനാവില്ലെന്നും മന്ത്രി തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖ്യമന്ത്രിയായാലും ഗവർണറായാലും ഭരണഘടനാ വിധേയമായി പ്രവർത്തിക്കണമെന്ന് KPCC പ്രസിഡന്റ് കെ സുധാകരൻ പറഞ്ഞു. പത്തനംതിട്ടയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂർ കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് റീകൌണ്ടിംഗിൽ അട്ടിമറി നടന്നതായും ഇക്കാര്യത്തിൽ KSU നിയമപോരാട്ടത്തിന് KPCC പൂർണ്ണ പിന്തുണ നൽകുമെന്നും സുധാകരൻ പറഞ്ഞു. സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തിൽ സമാനതകളില്ലാത്ത മാറ്റം ദൃശ്യമായതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരളപ്പിറവി, കേരള പോലീസ് രൂപീകരണ ദിനം എന്നിവയോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് പോലീസ് പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് കേരള പോലീസ്. കുറ്റാന്വേഷണങ്ങൾക്ക് ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്ന കേരള പോലീസിന്റെ മികവ് ശ്രദ്ധേയമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ഈ വർഷത്തെ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലുകൾ അദ്ദേഹം വിതരണം ചെയ്തു. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ചോദ്യം ചെയ്യലിനായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരായില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി അദ്ദേഹം മധ്യപ്രദേശ് സന്ദർശിക്കും. അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്യലിനെ വിളിപ്പിച്ചത് നിയമവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് കാണിച്ച് നോട്ടീസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കെജ്രിവാൾ ഇഡിക്ക് കത്തെഴുതിയതായി ആം ആദ്മി പാർട്ടി അറിയിച്ചു. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ചോദ്യം ചെയ്യാനായി ഇന്ന് രാവിലെ 11 ഡൽഹി ഓഫീസിൽ ഹാജരാകാനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനോട് ആവശ്യപ്പെട്ടത്. കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിന്റെ ഭാഗമായി AAP നേതാവും ഡൽഹി മന്ത്രിയുമായ രാജ്കുമാർ ആനന്ദിന്റെയും മറ്റു ചിലരുടെയും സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തി. ഡൽഹിയിലെ സിവിൽ ലൈൻസ് മേഖലയിലെ മന്ത്രിയുടെ 1 ഡസനോളം സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് രാജ്കുമാർ ആനന്ദിനെതിരെ അന്വേഷണം നടക്കുന്നത്. ഇന്ത്യ, UK, US, ചൈന, യൂറോപ്യൻ യൂണിയൻ എന്നിവയുൾപ്പെടെ 28 രാജ്യങ്ങൾ നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ വിലയിരുത്തുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത് ബ്ലെച്ചിലി ഡിക്ലറേഷൻ എന്നറിയപ്പെടുന്ന AIA സംബന്ധിച്ച ലോകത്തിലെ ആദ്യത്തെ കരാറിൽ ഒപ്പുവച്ചു. ബ്രിട്ടനിലെ 2nd ലോക മഹായുദ്ധത്തിന്റെ കോഡ് ബ്രേക്കിംഗ് കേന്ദ്രമായ ബ്ലെച്ചിലി പാർക്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് 2 ദിവസത്തെ പരിപാടി ആരംഭിച്ചു. നമ്മുടെ കുട്ടികളുടെയും പേരക്കുട്ടികളുടെയും ദീർഘകാല ഭാവി ഉറപ്പാക്കാൻ സുപ്രധാന നേട്ടമാണ് ഈ പ്രഖ്യാപനമെന്ന് പ്രധാനമന്ത്രി ഋഷി സുനക് പറഞ്ഞു. UAE സന്ദർശിക്കുന്ന കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ UAE വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദ് അൽ നഹ്യാനുമായി കൂടിക്കാഴ്ച നടത്തി.
ഇരു രാജ്യങ്ങളെയും തമ്മിൽ ദീർഘകാലമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ശാശ്വത സൌഹൃദ ബന്ധങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. വിവിധ മേഖലകളെ ഉൾക്കൊള്ളുന്ന സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തം, വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രത്യേക ഊന്നൽ നൽകി സഹകരണത്തിന് അവസരങ്ങൾ എന്നിവയും ചർച്ചയായി. മൌറീഷ്യസ് സന്ദർശനത്തിനെത്തിയ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പോർട്ട് ലൂയിസിൽ മൌറീഷ്യസ് പ്രസിഡന്റ് പൃഥ്വിരാജ് സിംഗ് രൂപനെ സന്ദർശിച്ചു. ഇന്ത്യ മൌറീഷ്യസ് നയതന്ത്ര ബന്ധത്തിന്റെ 75-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പോർട്ട് ലൂയിസിൽ മൌറീഷ്യസ് ഉപപ്രധാനമന്ത്രി ലീലാദേവി ദുകുൻ ലുചുമുൻ, വിദേശകാര്യമന്ത്രി മനീഷ് ഗോബിൻ എന്നിവർ ചേർന്ന് ഉത്സവ് ഇന്ത്യ മൌറീഷ്യസ് ഷോപ്പിംഗ് കാർണിവൽ ഉദ്ഘാടനം ചെയ്തു. പാർലമെന്റിൽ ചോദ്യം ചോദിക്കാൻ കോഴ വാങ്ങിയെന്ന പരാതിയിൽ തൃണമൂൽ കോൺഗ്രസ് എംപി മഹുവ മൊയ്ത്ര ലോക്സഭാ എത്തിക്സ് കമ്മിറ്റിക്ക് മുമ്പിൽ ഹാജരായി ആരോപണം നിഷേധിച്ചു. 3 കേന്ദ്ര മന്ത്രാലയങ്ങളിൽ നിന്നും എത്തിക്സ് കമ്മിറ്റിക്ക് ലഭിച്ച റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു മഹുവ മൊയ്ത്രയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി BSc ന്യൂക്ലിയർ മെഡിസിൻ ടെക്നോളജി കോഴ്സ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആരംഭിക്കുന്നതിന് അനുമതി നൽകിയതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. 6 സീറ്റുകളുള്ള കോഴ്സിനാണ് അനുമതി നൽകിയത്. രാജ്യത്ത് വളരെ കുറച്ച് മെഡിക്കൽ കോളേജുകളിൽ മാത്രമാണ് ഈ കോഴ്സ് ഉള്ളത്. പുതിയ കോഴ്സ് ആരംഭിക്കുന്നതോടെ നൂതനമായ ന്യൂക്ലിയർ മെഡിസിൻ ടെക്നോളജിയിൽ കൂടുതൽ വിദഗ്ധരെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും നടപടിക്രമങ്ങൾ പാലിച്ച് അടുത്ത അധ്യയന വർഷം തന്നെ കോഴ്സ് ആരംഭിക്കാനാകുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വ്യക്തമാക്കി. തൃശൂർ കേരളവർമ്മ കോളേജിൽ അർദ്ധരാത്രി വരെ നീണ്ട നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ ചെയർമാനായി SFIയിലെ അനിരുദ്ധൻ ജയിച്ചതായി പ്രഖ്യാപിച്ചു. റീകൌണ്ടിംഗിലാണ് 11 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ SFI സ്ഥാനാർത്ഥി ജയിച്ചത്. ആദ്യം വോട്ടെണ്ണിയപ്പോൾ KSU സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ ഒരു വോട്ടിന് വിജയിച്ചിരുന്നു. പൊളിറ്റിക്കൽ സയൻസിൽ 3-ാം വർഷ വിദ്യാർത്ഥിയായ ശ്രീകുട്ടൻ കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥിയാണ്. റീകൌണ്ടിംഗിൽ അട്ടിമറി നടന്നെന്നാരോപിച്ച് KSU കോടതിയെ സമീപിക്കുമെന്നും അറിയിച്ചു. കേരളവർമ്മയിൽ ശ്രീകുട്ടന്റെ വിജയം ജനാധിപത്യത്തിന്റെ വിജയമായിരുന്നുവെന്നും അത് അംഗീകരിക്കാതെ പാതിരാത്രിയിലും റീകൌണ്ടിംഗ് നടത്തി SFI ജനാധിപത്യത്തെ അട്ടിമറിച്ചെന്നും പ്രതിപക്ഷ നേതാവ് VD സതീശൻ പറഞ്ഞു. രാഷ്ട്രീയ തിമിരം ബാധിച്ച ചില അധ്യാപകർ അതിന് കൂട്ടുനിന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറ്റപ്പെടുത്തി. കേരളത്തിന്റെ പേരിൽ ഗവൺമെന്റ് വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോഴും സംസ്ഥാനത്ത് ഗൌരവതരമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ KSുരേന്ദ്രൻ ആരോപിച്ചു. പല പദ്ധതികൾക്കും സംസ്ഥാന വിഹിതം നീക്കിവെക്കുന്നില്ലെന്ന് അദ്ദേഹം കോഴിക്കോട്ട് ആരോപിച്ചു. കരാറുകാർക്ക് തുക നൽകാനുണ്ടെന്നും വികസന പദ്ധതികൾ സ്തംഭിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ധൂർത്തിന് ഒരു കുറവുമില്ലെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ICC ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യ ഇന്ന് ശ്രീലങ്കയെ നേരിടും. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് 2 മത്സരം തുടങ്ങും. കളിച്ച 6 മത്സരങ്ങളും ജയിച്ച ഇന്ത്യ ഇന്നത്തെ മത്സരവും ജയിച്ചാൽ സെമി ഫൈനലിലെത്തും. 12 പോയിന്റുമായി പട്ടികയിൽ 2-ാം സ്ഥാനത്താണ് ഇന്ത്യ. 4 പോയിന്റുമായി 7-ാം സ്ഥാനത്ത് നിൽക്കുന്ന ശ്രീലങ്കയ്ക്ക് ജയിച്ചാൽ സെമി പ്രതീക്ഷ നിലനിർത്താം. തോറ്റാൽ പുറത്താകും. 2011 ഇതേ സ്റ്റേഡിയത്തിൽ ശ്രീലങ്കയെ പരാജയപ്പെടുത്തിയാണ് മഹേന്ദ്രസിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഏകദിന ലോക കിരീടം ഉയർത്തിയത്. ഇന്നലെ ന്യൂസിലാന്റിനെ 190 റൺസിന് തകർത്ത് ദക്ഷിണാഫ്രിക്ക പോയിന്റ് പട്ടികയിൽ 1-ാം സ്ഥാനത്തെത്തി. ഏഷ്യൻ വനിതാ ചാമ്പ്യൻസ് ട്രോഫിയിലെ അവസാന പൂൾ മത്സരത്തിൽ ഇന്ത്യ ഇന്ന് ദക്ഷിണ കൊറിയയെ നേരിടും. റാഞ്ചിയിലാണ് മത്സരം. നേരത്തെ ജപ്പാനെ 2-1 തോൽപ്പിച്ച് തുടർച്ചയായ 4-ാം വിജയം നേടി ഇന്ത്യ സെമി ഫൈനലിൽ പ്രവേശിച്ചിരുന്നു. പാലക്കാട് ജില്ലയിലെ ഉത്സവങ്ങളുടെ വരവറിയിച്ച് പ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവത്തിന് ഒരുക്കങ്ങൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി ദേവരഥങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പാലക്കാട് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്. നവംബറിൽ ആരംഭിക്കുന്ന കൽപ്പാത്തി രഥോത്സവം മുതൽ ഏപ്രിൽ മാസത്തിലെ വിഷു വരെ ജില്ലയിൽ ഇനി ഉത്സവങ്ങളുടെ കൊടിയേറ്റമായിരിക്കും. ഈ മാസം 14, 15, 16 തീയതികളിലായാണ് ഈ വർഷത്തെ കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത്. രഥോത്സവത്തിന്റെ തയ്യാറെടുപ്പുകളുടെ ഭാഗമായി കൽപ്പാത്തി ഗ്രാമത്തിൽ ദേവരഥങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. പൂജകൾക്ക് ശേഷമാണ് ദേവരഥങ്ങൾ തേരുമുട്ടിയിലെ ഷെഡിൽ നിന്ന് പുറത്തിറക്കിയത്. പുത്തൂർ നടരാജന്റെ നേതൃത്വത്തിൽ പാരമ്പര്യ ചടങ്ങുകളോടെയാണ് ദേവരഥങ്ങളുടെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുന്നത്. ദേശീയപാത 66 തലശ്ശേരി മാഹി ബൈപ്പാസ് റോഡിന്റെ പ്രവൃത്തി 31 പൂർത്തിയാക്കാൻ തീരുമാനം. ദേശീയപാത വികസന പുരോഗതി വിലയിരുത്താൻ മന്ത്രി PM മുഹമ്മദ് റിയാസ് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. പ്രധാന വാർത്തകൾ വീണ്ടും. ബില്ലുകളിൽ ഒപ്പിടാത്തതിന് ഗവർണർക്കെതിരെ സംസ്ഥാന ഗവൺമെന്റ് സുപ്രീംകോടതിയെ സമീപിച്ചു. സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തിൽ സമാനതകളില്ലാത്ത മാറ്റം ദൃശ്യമായതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ചോദ്യം ചെയ്യലിനായി ED മുന്നിൽ ഹാജരായില്ല. ഇന്ത്യയുൾപ്പെടെ 28 രാജ്യങ്ങൾ നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ വിലയിരുത്തുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കാൻ കരാറിൽ ഒപ്പുവച്ചു. സംസ്ഥാനത്ത് ആദ്യമായി BSc ന്യൂക്ലിയർ മെഡിസിൻ ടെക്നോളജി കോഴ്സ്
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആരംഭിക്കുന്നതിന് അനുമതി. ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ സെമി ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്ന് ശ്രീലങ്കയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 12:50.